നീ ചിരിക്കൊന്നും വേണ്ട, ആവശ്യത്തിന് അധികം ഉള്ളവൻ്റെത്. ഇല്ലാത്തവൻ കുറച്ചെടുക്കുന്നോണ്ടും ഒരു കുഴപ്പവും ഇല്ല. ഞാനേ ഒരു കമ്മ്യൂണിസ്റ്റാ. പണ്ട് പാർട്ടി ക്ലാസ്സിലെല്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. വാരിക്കുന്തത്തിന് പകരമാ ഞാൻ ഈ വടിയും കൊണ്ട് നടക്കുന്നത്. അമ്മേ, വൈകുന്നേരം ഒബോമ ഇവിടെ വന്നിരുന്നു. എന്തിന്? നക്ഷത്ര അമ്മയുടെ തോട് കിട്ടിയിട്ടുണ്ട്, വേണോന്നറിയാൻ. ഓ, ഈ നക്ഷത്ര രാമത്തോടൊന്നും കണ്ട ആളുകൾ പേടിക്കത്തില്ല. അതെടുത്ത് ഷോക്കേസ് വെക്കാൻ നോക്കും. ആ മോളെ, നരിപ്പല്ല് കിട്ടിയാ കൊള്ളാമായിരുന്നു. നീ നാളെ അവനെ കാണുമ്പോന്ന് പറഞ്ഞാ മതി. എനിക്കുവയ്യ പൂച്ചത്തലയുടെ നരിപ്പല്ലിന്റെ ഒക്കെ കാര്യം പറയാൻ. അത് ഇവള് പറയുന്നത് ശരി തന്നെയാ. പിസയും ബർഗറും ഐസ്ക്രീമും ഒക്കെയാ ഈ പ്രായത്തിലുള്ളവര് ചർച്ച ചെയ്യുന്നത്. ഇങ്ങനെയുള്ള അലുക്കുലുക്ക് സാധനങ്ങളെ കുറിച്ച് സംസാരിക്കുന്നത് തന്നെ യൗവനത്തെ ബാധിക്കും. വളർച്ച മുരടിച്ച് ഇവളൊരു കുട്ടിത്തേവാങ്ങിനെ പോലെയാവും. അമ്മക്കിനെ അതൊക്കെയാവാണെന്നല്ലേ? അമ്മേ, നീയൊക്കെ ഇതൊക്കെ തന്നെ പറയണം. നിന്നെയൊക്കെ ഒരു കുറവും ഇല്ലാതെ ഇത്രയും കാലം ഞാൻ വളർത്തിയില്ലേ? അയ്യോ അമ്മേ, ഞാനതൊന്നും ഉദ്ദേശിച്ചല്ല പറഞ്ഞത്. നമ്മൾ അടുത്തിടപഴകുന്ന വസ്തുക്കൾ കുറച്ചുനാൾ കഴിയുമ്പോൾ നമ്മുടെ രൂപത്തെയും സ്വഭാവത്തെയും വരെ സ്വാധീനിക്കുമെന്ന് ഒരു മനഃശാസ്ത്രജ്ഞൻ വാരികയിൽ എഴുതിയിരുന്നു. അസംബന്ധം. അങ്ങനെയാണെങ്കിൽ ആനയെ കൊണ്ടു കിടക്കുന്ന പാപ്പാൻ ആനയെ പോലെ ആകണമായിരുന്നല്ലോ. ആനയെ പോലെ ആയില്ലെങ്കിലും പലരും തോട്ടി പോലെ ആവുന്നുണ്ട്. അതേ, പട്ടച്ചാരായി അടിച്ചിട്ട്. അതല്ല, ചിലര് ഭാര്യമാരെ കുത്തി മുറിവേൽപ്പിക്കാറുണ്ട്. അതേ, അവളുമാരുടെ കയ്യിലിരിപ്പുണ്ട്. ഇവിടെ അമ്മയെ സഹായിക്കാൻ വരുന്ന വാസു അണ്ണനെ അമ്മ സൂക്ഷിച്ചു നോക്കിയിട്ടുണ്ടോ? ഏത്? നമ്മളെ കാളവാസു. ആ, എന്നെ സഹായിക്കാൻ വരുന്ന അവനെ എന്തിനു ഞാൻ സൂക്ഷിച്ചു നോക്കണം? അമ്മ ഒന്ന് ഓർത്തു നോക്കിയേ, അയാളുടെ മുഖത്തിനെ ഒരു കാളയുടെ ചായയില്ലേ? അതുകൊണ്ടല്ലേ അവനെ കാളയെന്ന് വിളിക്കുന്നത്. അതെങ്ങനെ വന്നു? സ്ഥിരമായിട്ട് ബീഫ് കഴിച്ചിട്ടാ. സ്വഭാവം അത് തന്നെയാ. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് മുക്രയിട്ടോണ്ട് വരും. പെണ്ണുങ്ങൾ ഗർഭിണിയായിരിക്കുമ്പം പുരാണങ്ങൾ വായിക്കണമെന്ന് പഴയ ആൾക്കാർ നിർബന്ധിക്കുമായിരുന്നു. ജനിക്കുന്ന കുട്ടികൾക്ക് ബുദ്ധിയും സൗന്ദര്യവും ആരോഗ്യവും കിട്ടാൻ. എന്റെ അമ്മയും വായിച്ചിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പിന്നെ ഞാനെന്താ ഇങ്ങനെ ആയിപ്പോയത്? എന്റെ പത്മതലാക്ഷി, സ്വയം അങ്ങ് താഴ്ത്തി കാണിക്കല്ലേ. ചെറുപ്പത്തില് ആ സ്ഥലത്തെ ഏറ്റവും ഭയങ്കര സുന്ദരി അമ്മയായിരുന്നു എന്ന് ഞങ്ങൾക്ക് അറിയാം. അതെങ്ങനെ അറിയാം? അതൊക്കെ ഞങ്ങൾ അറിഞ്ഞു അല്ലേ ചേച്ചി? പണ്ടത്തെ നമ്മുടെ വീടിന്റെ അപ്പുറത്ത് താമസിച്ചിരുന്ന മാധവൻകുട്ടി മാമൻ പറഞ്ഞിട്ടുണ്ട്. ഓ മാധവണ്ണൻ, അതങ്ങനെ ഒരു കാലം. മാധവൻകുട്ടി മാമന് അമ്മയെ വലിയ ഇഷ്ടായിരുന്നല്ലേ? മാധവണ്ണൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ തുറന്നു പറഞ്ഞില്ല, ഞങ്ങൾ ഊഹിച്ചു. അതാണ് മാധവണ്ണന്റെ കുഴപ്പം. പറയേണ്ടത് പറയേണ്ട സമയത്ത് തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ എനിക്കിന്നീ ഗതി വരില്ലായിരുന്നു.